നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കംപ്രസർ എങ്ങനെ ഉപയോഗിക്കാം, കംപ്രസർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സബ്സ്ക്രൈബേഴ്സിൽ കുറേ ആളുകൾ പറഞ്ഞിരുന്നു കംപ്രസർ ഉപയോഗിക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളൊരു കംപ്രസർ വാങ്ങുന്ന സമയത്ത് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെല്ലാവരും കംപ്രസറിൻ്റെ കംഫർട്ട് നോക്കി, കൊണ്ടു നടക്കാൻ എളുപ്പം നോക്കി ബൈക്കിൽ സ്കൂട്ടറിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എയർ കുറവുള്ള 10 ലിറ്റർ 25 ലിറ്റർ ഒക്കെ എയർ വരുന്ന കംപ്രസറാണ് സാധാരണ വാങ്ങാറ്. കുറഞ്ഞ ലിറ്റർ എയർ കൊള്ളുന്ന കംപ്രസർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ പോളിഷ് ചെയ്യുന്ന സമയത്ത് ക്ലിയറൊക്കെ അടിക്കുകയാണെങ്കിൽ, ഒരുപക്ഷെ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ 10 ലിറ്ററിൻ്റെ 25 ലിറ്ററിൻ്റെ കംപ്രസർ ആണെങ്കിൽ അപ്പോൾ തന്നെ എയർ കട്ട് ഓഫ് ആവും. ഇപ്പം നമുക്ക് ചെയ്യുന്ന വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. 50 ലിറ്ററിൻ്റെ കംപ്രസർ ആണെങ്കിൽ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റും. കംപ്രസർ വാങ്ങുമ്പോൾ നമ്മൾ എത്ര ലിറ്ററാണ്, അതിൻ്റെ മോട്ടറിൻ്റെ കപ്പാസിറ്റി എത്രയാണ് എന്ന് മാത്രം ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉണ്ടോ എന്ന് മാത്രം നോക്കുക. പ്രധാനമായും നമ്മുടെ വർക്കുകൾ നടക്കുന്നത് സ്പ്രേ ഗണ്ണിലാണ്. സ്പ്രേ ഗണ്ണിൻ്റെ ഉപയോഗം പോലെയാണ് പണിയുടെ വൃത്തിയും പണിയുടെ ഫിനിഷിങ്ങും എല്ലാം മുന്നോട്ട് പോകുക. നമ്മൾ സ്പ്രേ ചെയ്യാൻ പോകുന്ന സമയത്ത് സ്പ്രേ ഗണ്ണിൽ ചെയ്യേണ്ട അഡ്ജസ്റ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണ്, എത്ര വീതിയിൽ സ്പ്രേ വരണം, എത്ര എയർ ഫിക്സ് ചെയ്യണം, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ ഇടയിൽ പറയുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പെയിൻറ്റർമാർ അഭിമുഖീകരിക്കുന്ന മറ്റൊരു വലിയ പ്രശ്നമാണ് സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഗണ്ണിൻ്റെ ഉള്ളിലൂടെ കുറച്ച് വെള്ളത്തുള്ളികൾ വരുന്നൊരു വിഷയം. പ്രത്യേകിച്ച് ക്ലിയറൊക്കെ അടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പെയിൻറ്റുകൾ വണ്ടിക്കൊക്കെ പെയിൻ്റ് അടിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ പോലും ഇതുപോലെ എയറിൽ വെള്ളം മിക്സായി വരുന്നൊരു പ്രശ്നമുണ്ട്. നമ്മുടെ കംപ്രസറിൻ്റെ ഉള്ളിൽ കംപ്രസർ അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന വായുവിൽ അടങ്ങിയിരിക്കുന്ന വെള്ളം കംപ്രസറിൻ്റെ ഉള്ളിൽ തങ്ങി നിന്ന് അത് വെള്ളമായി മാറി ആ വെള്ളം കംപ്രസറിൽ നിന്ന് ഗണ്ണിലേക്ക് വരുന്ന പൈപ്പിലൂടെ കടന്നു വന്ന് ഗണ്ണിലൂടെ പുറത്തു വരുന്ന ഒരു പ്രതിഭാസമാണ്. അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നെല്ലാം വിശദമായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഒരിക്കലും ഒരു അൺബോക്സിങ് വീഡിയോ അല്ല. 5-6 വർഷം പഴക്കമുള്ള ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കംപ്രസറിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ള പാഠങ്ങൾ ഒന്ന് പഠിപ്പിച്ച് തരിക മാത്രമാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ കംപ്രസറിൻ്റെ ഗണ്ണും 7 വർഷം പഴക്കമുള്ള ഗണ്ണാണ്. ഒരു അൺബോക്സിങ് വീഡിയോ അല്ലാത്തത് കൊണ്ട് തന്നെ ആ പഴയ ഗണ്ണ് വെച്ചിട്ട് തന്നെയാണ് കാര്യങ്ങൾ വിശദീകരിക്കാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പ്രേ ചെയ്യാൻ പോകുന്ന പുതിയ ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ നിന്ന് പഠിക്കാൻ കഴിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ കംപ്രസറിൻ്റെ ഉപയോഗങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്ന കംപ്രസർ. 3 HP മോട്ടറാണ് ഇതിനുള്ളത്. 5 വർഷം മുമ്പ് വാങ്ങിയിട്ടുള്ള കംപ്രസറാണ്. കംപ്രസറിൽ പ്രധാനമായും പരിചയപ്പെട്ട് വരുമ്പോൾ ഇത് കംപ്രസറിലേക്ക് പവർ വരുന്ന കേബിളാണ്. പവർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെയാണ് കംപ്രസർ സ്റ്റാർട്ട് ചെയ്യുന്നത്. സൗണ്ട് ബുദ്ധിമുട്ടാവുന്നതുകൊണ്ടാണ് ഓഫ് ചെയ്തത്. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ മീറ്ററിൽ എയർ ഫുള്ളായി വരുന്നത് കാണാം. 0 എന്ന് തുടങ്ങി മുകളിലേക്ക് കൂടി വരും. ഏകദേശം ഒരു 120 ഒക്കെ ആകുമ്പം ഇത് ഡേഞ്ചർ അവസ്ഥയിലാവും. 120 ഒക്കെ ആകുന്ന സമയത്ത് കംപ്രസർ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. കംപ്രസറിൽ നിന്ന് ഗണ്ണിലേക്ക് എയർ കൊടുക്കുന്ന വാൽവാണിത്. ഇത് കംപ്രസറിലേക്ക് എയർ വലിച്ചെടുക്കുന്ന ഭാഗമാണ്. കംപ്രസർ എയർ സ്വീകരിക്കുന്നത് ഈ ഹോൾസിലൂടെയാണ്. ഇതിൻ്റെ ഉൾഭാഗത്തൊരു ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഏറ്റവും കൂടുതൽ പെയിൻറ്റർമാർക്ക് അബദ്ധം പറ്റുന്നൊരു സംഭവമാണ് പെയിൻ്റ് അടിക്കുന്ന സമയത്ത് വെള്ളം കംപ്രസറിൽ ഗണ്ണിലൂടെ പുറത്തേക്ക് വരുന്ന വിഷയം. ഇവിടെ ഒരു നോബുണ്ട്.
കംപ്രസർ വലിച്ചെടുക്കുന്ന എയറിൽ ഉണ്ടാകുന്ന ജലത്തിൻ്റെ അംശം അത് ഈ കംപ്രസറിൻ്റെ ഉള്ളിൽ ഫില്ലായി നിൽക്കും. ആ ഫില്ലായി നിൽക്കുന്ന വെള്ളം ഗണ്ണിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഗണ്ണിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇടയ്ക്ക് കംപ്രസർ ഇതുപോലെ അടിയിലുള്ള നോബ് അഴിച്ചു വെച്ചുകൊണ്ട് അതിലുള്ള വെള്ളം മുഴുവൻ കളയണം. വെള്ളം മുഴുവൻ കളഞ്ഞു കഴിഞ്ഞിട്ട് വെള്ളം മുഴുവൻ കളയുന്നതിൻ്റെ ഇടയിൽ നമ്മൾ കംപ്രസർ ഒന്ന് ചെരിച്ചു കൊടുക്കുക. ചെരിക്കുന്ന സമയത്ത് കംപ്രസറിൻ്റെ ഉള്ളിലുള്ള ബാക്കി വെള്ളം കൂടി ഈ വാലിലൂടെ പുറത്തേക്ക് പോകും. സ്പ്രേ ചെയ്യാൻ കംപ്രസർ മാത്രം പോരാ, ഇതുപോലത്തെ ഒരു ഗണ്ണ് വേണം. ഇതുപോലത്തെ എന്ന് പറയുമ്പോൾ ഇത്രയ്ക്ക് ഭംഗിയുള്ള ഗണ്ണ് വേണ്ട. ഇത് കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഗണ്ണാണ്. 2000 രൂപ കൊടുത്ത് 7 വർഷം മുമ്പ് വാങ്ങിയതാണ്. വയലറ്റിൻ്റെ ഗണ്ണാണ്. ഒരു ഗണ്ണ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എയർ കണക്ട് ചെയ്ത് നേരെ സ്പ്രേ ചെയ്യലല്ല, ഗണ്ണിലും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ഒന്നേം തുടങ്ങാം. ഗണ്ണിൽ എയർ കണക്ട് ചെയ്യാനുള്ള പോയിൻ്റാണ് ഈ പോയിൻ്റ്. ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ എയർ അഡ്ജസ്റ്റ്മെൻറ്റ് പോയിൻ്റാണ്. ഈ പോയിൻ്റ് തിരിക്കുമ്പോൾ കുറയുകയും കൂടുകയും ചെയ്യും. നമുക്ക് എയർ കുറഞ്ഞിട്ടാണ് അടിക്കേണ്ടതെങ്കിൽ ആ രീതിയിലും എയർ കൂട്ടിയിട്ടാണ് അടിക്കേണ്ടതെങ്കിൽ ആ രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പോയിൻ്റാണ് ഇത്. വീടിൻ്റെ ഉൾഭാഗത്ത് ഇൻറ്റീരിയറിൽ ഒക്കെയാണ് അടിക്കുന്നതെങ്കിൽ ഒരുപാട് എയർ വെച്ച് പ്രഷർ ഇട്ട് അടിക്കാൻ പാടില്ല, കുറഞ്ഞ എയറിലാണ് അടിക്കേണ്ടത്. അത് ഏതൊക്കെ സാഹചര്യത്തിലാണെന്ന് ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് വിശദീകരിക്കുന്നുണ്ട്. 2 പോയിന്റുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ പോയിന്റാണ് സ്പ്രേ. ഗണ്ണിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സ്പ്രേയുടെ വീതി അളക്കുന്ന പോയിന്റ്. ഈ പോയിന്റിൽ ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ ഒരു ചിഹ്നം കാണുന്നുണ്ടാവും. അതനുസരിച്ച് നമ്മൾ ഈ സൈഡിലേക്ക് ആണ് തിരിച്ചു വെക്കുന്നതെങ്കിൽ ഇപ്പോൾ ഗണ്ണിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് പോയിന്റ് ആയിട്ടായിരിക്കും. നേരിട്ട് മെറ്റീരിയൽ ഇങ്ങോട്ട് വരും. നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യും തോറും ഇങ്ങോട്ട് തിരിക്കുമ്പോൾ ഈ പോയിന്റിൽ നിന്ന് വരുന്ന പെയിന്റ് പോയിന്റായി വരാതെ കുറച്ച് വൈഡായിട്ട് ഇങ്ങനെ വരും. ഇതുപോലെ വരും പുറത്തേക്ക്. ഇതുപോലെ വീതി കൂടി കൂടി ഇങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത്. ഇത് നമ്മൾ മാക്സിമം ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ഗണ്ണിൻ്റെ മാക്സിമം സൈസിൽ എത്രയാണോ ഈ ഗണ്ണിന് സൈസ് കണക്കാക്കിയിട്ടുള്ളത് ആ സൈസ് കണക്കാക്കിയിട്ടാണ് പുറത്തേക്ക് വരിക. നമ്മൾ സർഫേസിൽ നിന്ന് ഏകദേശം ഒരു 1.5 അടി ഒക്കെ ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് സ്പ്രേ ചെയ്യാറ്. ആ സമയത്ത് ആ സർഫേസിലേക്ക് എത്ര നീളത്തിൽ എത്ര വീതിയിൽ പെയിന്റ് വരണം എന്ന് തീരുമാനിക്കുന്ന പോയിന്റാണ് ഈ പോയിന്റ്. ചെറിയ കനം കുറഞ്ഞ വീതി കുറഞ്ഞ സ്ഥലത്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ മാക്സിമം ഈ സൈഡിലേക്ക് തിരിച്ചു വെച്ച് പോയിന്റ് 0 ആക്കി വെക്കുന്ന സമയത്ത് നൂല് പോലെ വരുന്നു. വീതി നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് തിരിക്കും തോറും ഇവിടുന്ന് വീതി കൂടി കൂടി. അപ്പോൾ നമ്മൾ 1, 2, 3 പോയിന്റുകളെ പറ്റി പഠിച്ചു. 4ാമത്തെ പോയിന്റാണ് എത്ര മെറ്റീരിയൽ ഗണ്ണിൽ നിന്ന് പുറത്തേക്ക് വരണം എന്ന് തീരുമാനിക്കുന്ന ആൾ ഇവനാണ്. ഇദ്ദേഹത്തെ നമ്മൾ തിരിച്ച് ടൈറ്റാക്കി കൊടുക്കുമ്പോൾ ഗണ്ണിൽ നിന്ന് വരുന്ന മെറ്റീരിയലിൻ്റെ അളവ് കുറയും. അദ്ദേഹത്തെ ലൂസാക്കി കൊടുക്കുമ്പോൾ മെറ്റീരിയൽ കൂടുതൽ വരും. ഗണ്ണിലെ പ്രധാനപ്പെട്ട 4 ഭാഗങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ആപ്ലിക്കേഷനുമായി നമ്മൾ പെയിൻറ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗണ്ണിൻ്റെ ക്യാപ്പിൻ്റെ മുകളിലുള്ള ഈ ഹോൾസ് അടഞ്ഞിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തണം. ഈ ഹോൾസ് അടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് എയർ സർക്കുലേഷൻ ഉണ്ടാവില്ല. ആ സമയം ഗണ്ണിൽ നിന്ന് വരുന്ന മെറ്റീരിയലിൻ്റെ അളവ് ഒരുപാട് കുറയും. അടുത്ത സ്ഥലം ഗണ്ണിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്, ഗണ്ണിൻ്റെ ഹെഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് 2 രീതിയിൽ വെച്ച് നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും. ഒന്ന് നിങ്ങൾ കാണുന്ന പോലെ ഇതിൻ്റെ ഹൊറിസോണ്ടൽ പോയിന്റ് എന്നാണ് പറയുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇവിടുന്ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പെയിന്റ്
ഹൊറിസോണ്ടൽ സ്റ്റൈലിലാണ് മുന്നോട്ട് പോവുക. ഇത് നേരെ മുകളിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ വെർട്ടിക്കൽ സൈഡ്. ആ സമയത്ത് പെയിൻറ് ഇങ്ങനെ ആയിരിക്കും സ്പ്രെഡ് ആവുക. അപ്പോൾ നമുക്ക് ഒരു സർഫേസിൽ പെയിൻറ് ചെയ്യേണ്ടത് ഇതുപോലെയാണെങ്കിൽ ആ സമയത്ത് ഗണ്ണിൻ്റെ ഹെഡ് ഈ രീതിയിൽ വെക്കണം. മറിച്ച് ഇങ്ങനെയാണ് അടിക്കേണ്ടെങ്കിൽ ഒരു ഫില്ലറ് കനം കുറഞ്ഞിട്ടുള്ള സൈസ് കുറഞ്ഞിട്ടുള്ള ഒരു ഫില്ലർ മുകളിൽ നിന്ന് താഴോട്ട് അടിക്കുകയാണെങ്കിൽ നമ്മൾ നേരെ വെർട്ടിക്കൽ സെറ്റ് ചെയ്യുന്നു. വെർട്ടിക്കൽ സെറ്റ് ചെയ്തിട്ട് മുകളിൽ നിന്ന് നേരെ താഴോട്ട് അടിച്ചു വരുന്നു. ആ സമയത്ത് ഗണ്ണിൻ്റെ ഹെഡ് ഇങ്ങനെയാണ് നിൽക്കേണ്ടത്. ഗണ്ണിൻ്റെ ഹെഡിലേക്ക് ശ്രദ്ധിച്ചാൽ ഒരുപാട് ഹോൾസുകൾ കാണാം. ഈ ഹോൾസുകളൊക്കെ തുറന്നിട്ടാണ് ഉള്ളത് എന്നുകൂടെ പെയിൻറ് ചെയ്യുന്ന സമയത്ത് ഉറപ്പുവരുത്തുക. തിയറി ആയിട്ട് ഇത്രേ പറഞ്ഞു തരാനുള്ളൂ. ഇനി നമുക്ക് പ്രാക്ടിക്കലിലേക്ക് കിടക്കാം. പ്രാക്ടിക്കൽ സെക്ഷനിലേക്ക് കിടക്കാം. പ്രാക്ടിക്കലിലേക്ക് വരുമ്പോൾ കംപ്രസറിൽ നിന്ന് ഗണ്ണിലേക്ക് വരുന്ന വയറ് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കംപ്രസറിൽ നിന്ന് ഗണ്ണിലേക്കുള്ള പൈപ്പിൽ നിന്ന് ഗണ്ണിലേക്കുള്ള എയറിൻ്റെ അളവ് എത്രത്തോളമാണെന്നാണ്. ഈ പോയിന്റിൽ നിന്നാണ് ആ എയറിൻ്റെ അളവ് നമ്മൾ കണക്കാക്കേണ്ടത്. ഇത് ഞാൻ ഇപ്പോൾ ലോക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ കംപ്രസറിൽ നിന്ന് ഗണ്ണിലേക്ക് എയർ എത്തുന്നില്ല. നമ്മളിവിടെ തുറക്കുന്ന സമയത്ത് എയർ പുറത്തേക്ക് വരും. പതുക്കെ കൂടി കുറഞ്ഞു വരും. എയർ വളരെ കുറച്ചാണ് നമ്മൾ ഇടുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് ഫിനിഷിങ് കിട്ടില്ല. ഗണ്ണിൽ നിന്ന് വരുന്ന മെറ്റീരിയൽ അത് കുത്ത് രൂപത്തിൽ ആണ് വരിക. എയർ കൂട്ടുന്നതനുസരിച്ചാണ് ഫിനിഷിങ് കൂടുതലായി വരിക. ഇതുപോലെ. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയർ ഭാഗത്താണ് അടിക്കുന്നതെങ്കിൽ എയർ മാക്സിമം ഇടാതെ ഒരു മീഡിയം റേഞ്ചിൽ എയർ ഫിക്സ് ചെയ്യാം. എക്സ്റ്റീരിയർ ആണെങ്കിൽ പാറി പിടിക്കുന്നതായിട്ടൊന്നും അടുത്തില്ലെങ്കിൽ മാക്സിമം ഇട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ക്ലിയറൊക്കെ അടിക്കുന്ന സമയത്ത് മാക്സിമം എയർ ഇടുന്നതാണ് നല്ലത്. ഈ ഒരു സെക്ഷൻ കഴിയുമ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു അളവിൽ നമ്മൾ എയർ കംപ്രസറിൽ നിന്ന് ഗണ്ണിലേക്ക് വരുന്ന ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇതിന് നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ സെക്ഷനാണ് ഗണ്ണിൽ നിന്ന് സർഫേസിലേക്ക് വരുന്ന പെയിൻറ്റിൻ്റെ അളവ്. രണ്ടാമത്തെ സെക്ഷനാണ് ഗണ്ണിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പെയിൻറ്റിൻ്റെ അളവ്. അത് തീരുമാനിക്കുന്നത് ഈ പോയിന്റിലാണ്. ഇവിടെ ഒരു ചിഹ്നം കാണാൻ സാധിക്കും. ആ ചിഹ്നം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ പോയിന്റിലാണ്. ഈ പോയിന്റ് ഈ സൈഡിലാണ് ഉള്ളതെങ്കിൽ ഒരു പോയിന്റ് രൂപത്തിലായിരിക്കും ഗണ്ണിൽ നിന്ന് മെറ്റീരിയൽ പുറത്തേക്ക് വരുന്നത്. ഇതുപോലെ ഒരു പോയിന്റ്. അതുപോലെ നമ്മൾ പോയിന്റ് വെച്ച് അടിക്കുന്ന സമയത്ത് മെറ്റീരിയൽ ഒരുപാട് പോകും. ഇതുപോലെ ഒലിച്ചിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ പോയിന്റിൽ നിന്ന് അല്പം മുന്നോട്ട് നീക്കി കൊടുക്കും. അപ്പോൾ പോയിന്റിൻ്റെ സൈസ് മാറുന്നത് കാണാൻ സാധിക്കും. ഇതിനേക്കാളും കുറച്ചുകൂടി മുന്നോട്ട് നീക്കുമ്പോൾ വീണ്ടും സൈസ് കൂടി. കുറച്ചുകൂടെ മുന്നോട്ട് നീക്കുകയാണെങ്കിൽ അതിലും കൂടുതൽ സൈസിൽ വരും. അപ്പോൾ ഗണ്ണിൻ്റെ ഈ പോയിൻ്റാണ് ഇതുപോലെ ഏത് സൈസ് വേണം എന്ന് തീരുമാനിക്കുന്നത്. നമ്മളൊരു ആവറേജ് സൈസ് ഈ സൈസ് നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് ഗണ്ണിൻ്റെ ഹെഡിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഹൊറിസോണ്ടൽ ആയിട്ടാണ് നമ്മൾ സർഫേസിൽ പെയിൻറ് ചെയ്യുന്നതെങ്കിൽ, ഹൊറിസോണ്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിലാണ് ചെയ്യുന്നതെങ്കിൽ ഗണ്ണ് ഇതുപോലെ വെക്കണം. ഒരുപക്ഷെ നമുക്ക് ഫില്ലറുകൾ കനം കുറഞ്ഞ ഫില്ലറൊക്കെയാണ് അടിക്കേണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നമുക്ക് മുകളിൽ നിന്ന് താഴോട്ട് സ്പ്രേ ചെയ്യേണ്ടി വരും. ഉദാഹരണത്തിന് ഇതുപോലെ സ്പ്രേ ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഗണ്ണിൻ്റെ ഹെഡ് ഇതുപോലെ വെക്കണം. നമ്മളിപ്പോൾ പൊതുവേ ചില സാഹചര്യങ്ങളിൽ മാത്രം യാദൃശ്ചികമായി മാത്രം നമുക്ക് ഇതുപോലെ ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അധികവും നമുക്ക് ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ നമ്മൾ ഹെഡിൽ ചേഞ്ച് വരുന്ന സമയത്ത് ഇവിടെ നന്നായി ടൈറ്റും ചെയ്യണം, മറക്കരുത്. ഇനി നമ്മൾ സ്പ്രേ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ പെയിൻറ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് സർഫേസിൽ നിന്ന് 1 അടി 3/4 അടി, അത് ഒരു 3/4 അടി 9 ഇഞ്ച് അല്ലെങ്കിൽ 12 ഇഞ്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഫസ്റ്റത്തെ ഒരു ലെയർ ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അതിന് ശേഷം രണ്ടാമത്തെ ലെയർ എങ്ങനെയാണ്
ചെയ്യേണ്ടതെന്ന് കാണിച്ചു. ആദ്യത്തെ ഒരു ലെയർ നമ്മൾ അടിക്കാൻ പോവാണ്. ഫസ്റ്റ് ഒരു ലെയർ അടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ നടുഭാഗത്ത് നന്നായി പെയിൻ്റ് ഉണ്ട്, മുകൾ വശത്തും അടിവശത്തും പെയിൻറ്റ് കുറവാണ്. അടുത്ത ലെയർ നമ്മൾ ഇതിൻ്റെ താഴെ അടിക്കുന്ന സമയത്ത് മുകളിൽ അടിച്ചിട്ടുള്ള ലെയറിൽ കവറിങ് തീരുന്ന ഏരിയ, അതായത് ഈ ഒരു ഏരിയ ഫോക്കസ് ചെയ്തിട്ട് വേണം രണ്ടാമത്തെ ലെയർ അടിയിലടിക്കാൻ. ശ്രദ്ധിക്കുക. ഇപ്പം സർഫേസ് ഫില്ലായി കഴിഞ്ഞു. നമുക്ക് സാധാരണ എല്ലാവരും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഗ്യാപ്പ് വിട്ട് താഴോട്ടാണ് അടിക്കാറ്. അപ്പം ഇതുപോലെ വരും, സെൻറ്ററിൽ ഇതുപോലത്തെ ഗ്യാപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടിക്കുന്ന സമയത്ത് ഒരു ലെയർ അടിക്കുന്നു, അതിൻ്റെ പകുതി വെച്ച് രണ്ടാമത്തെ ലെയർ അടിക്കുന്നു, അതിൻ്റെ പകുതിയിൽ നിന്ന് മൂന്നാമത്തെ ലെയർ അടിക്കുന്നു. ഒന്നുകൂടെ കാണിച്ചു തരാം ആപ്ലിക്കേഷൻ ചെയ്യേണ്ട രീതി. നമ്മൾ ഹൊറിസോണ്ടൽ അടിക്കുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് തുടങ്ങി ഒരു ലെയർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ലെയർ ഫസ്റ്റ് അടിച്ച ലെയറിൻ്റെ പകുതിയിൽ നിന്ന് വേണം അടിക്കാൻ. അടുത്ത ലെയർ അതിൻ്റെ പകുതിയിൽ നിന്ന് ഇങ്ങോട്ട് അടിക്കണം. അടുത്ത ലെയർ അതിൻ്റെ പകുതിയിൽ നിന്ന് ഇങ്ങോട്ട് അടിക്കണം. ഗണ്ണിൻ്റെ ഭാഗങ്ങളിൽ പരിചയപ്പെടാൻ ബാക്കിയുള്ളതും ഈ ഭാഗമാണ്. ഈ ഭാഗം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഗണ്ണിൽ നിന്ന് എത്ര അളവിൽ പെയിൻറ്റ് പുറത്തേക്ക് വരണം എന്നാണ് ഇദ്ദേഹം തീരുമാനിക്കുന്നത്. ഇത് ടൈറ്റാക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ അളവിലെ മെറ്റീരിയൽ പുറത്തേക്ക് വരുള്ളൂ. സാധാരണ ഒരു സർഫേസിൽ അടിച്ചാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് 2-3 A4 ഷീറ്റ് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. ഈ വൈറ്റിൽ അത് ക്ലിയറായി മനസ്സിലാവും. ഇപ്പോൾ ഞാൻ ഗണ്ണിൽ നിന്ന് മെറ്റീരിയൽ വരുന്ന അളവ് കുറച്ചാണ് വെച്ചിട്ടുള്ളത്. ഈ കുറഞ്ഞ അളവിൽ അടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, അളവിൽ കുറവ് മെറ്റീരിയലേ വന്നിട്ടുള്ളൂ. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ സമയത്ത് മെറ്റീരിയൽ കുറച്ചാണ് ഗണ്ണിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അങ്ങനത്തെ സമയങ്ങളിൽ നമ്മൾ ടൈം എടുത്ത് ഹോൾഡ് ചെയ്ത് വേണം ആപ്ലിക്കേഷൻ ചെയ്യാൻ. ഇതുപോലെ ഇനി നമ്മൾ നേരെ ഇവനെ തിരിച്ച് ലൂസാക്കി മാറ്റുകയാണ്. ഇങ്ങനെ ലൂസാക്കുമ്പോൾ സമയത്ത് ഗണ്ണിൽ നിന്ന് മെറ്റീരിയൽ കൂടുതൽ പുറത്തേക്ക് വരും. വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. മെറ്റീരിയലിൻ്റെ അളവ് കൂടി, ആപ്ലിക്കേഷൻ ചെയ്യുന്ന വേഗത കൂടി. അപ്പോൾ ഇദ്ദേഹത്തിന് നമ്മൾ ഒരു മീഡിയം റേഞ്ചിൽ വെച്ചാൽ മതി. ഒരിക്കൽ കൂടി പറയാം, എയർ നമ്മളൊരു മീഡിയം റേഞ്ചിൽ വെച്ചു. ഉൾഭാഗത്താണെങ്കിൽ കുറച്ച് മീഡിയത്തിൽ നിന്ന് കുറയ്ക്കും, പുറകുവശത്താണ് ഔട്ട് സൈഡാണ് അടിക്കുന്നതെങ്കിൽ മീഡിയത്തിൽ നിന്ന് കുറച്ച് കൂടുതൽ കൂട്ടും. അത് കഴിഞ്ഞു രണ്ടാമത് ഗണ്ണിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പെയിൻറ്റിൻ്റെ വീതി കണക്കാക്കുന്ന ഇദ്ദേഹമാണ്. അത് നമ്മൾ ആവറേജ് പകുതിയിലാണ് വെച്ചിട്ടുള്ളത്. ഗണ്ണിൻ്റെ ഹെഡ് നമ്മൾ ഹൊറിസോണ്ടൽ ഇട്ടിട്ടാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. വെർട്ടിക്കൽ ഇട്ടിട്ട് നേരത്തെ അപ്ലൈ ചെയ്ത് കാണിച്ചു തന്നിരുന്നു. ഗണ്ണിൻ്റെ ക്യാപ്പിൻ്റെ മുകളിലുള്ള ഹോൾസ് തുറന്നിട്ട് തന്നെയാണ് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ഗണ്ണിൻ്റെ ഹെഡിൻ്റെ അറ്റത്തുള്ള ഗ്യാപ്പുകൾ, ഹോൾസുകൾ അതൊക്കെ ഓപ്പൺ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് നല്ല വൃത്തിയിൽ പെയിൻറ്റ് ചെയ്യാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്പ്രേ ചെയ്യാൻ തുടങ്ങുന്ന ആളുകളാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമ്മളെ ഗണ്ണും ചുമരും തമ്മിൽ ഡിസ്റ്റൻസ് ഉണ്ടല്ലോ. അല്ലപ്പോൾ ഒരു 4 അടി വീതി നീളത്തിലാണ് സ്പ്രേ ചെയ്യുന്നതെങ്കിൽ നിൽക്കുന്ന നിൽപ്പിൽ നിന്ന് ഇങ്ങനെ ഒറ്റ അടി അടിക്കാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇത് സാധാരണ സ്പ്രേ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ ചെയ്യുന്ന സ്പ്രേ ആണ്. ഒരു സ്ഥലത്ത് തന്നെ നിന്നിട്ട് ജസ്റ്റ് സർഫേസിലേക്ക് അടിച്ചു വിടുന്നു. അപ്പോൾ സെൻറ്റർ ഭാഗത്ത് മെറ്റീരിയൽ കുറയുകയും 2 സൈഡിലേക്ക് കൂടുകയും ചെയ്യും. അങ്ങനെയല്ല ചെയ്യേണ്ടത്.
ഗണ്ണും സർഫേസും തമ്മിലുള്ള അകലം എല്ലാ സമയത്തും ഒരുപോലെ പാലിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇപ്പോൾ ചെയ്യുന്ന പോലെ ട്രേ ചുമരിലേക്ക് എത്തുന്ന സമയത്ത് ചുമരും ഗണ്ണും തമ്മിൽ ഇപ്പോൾ അടിക്കുന്ന പോലെ ഒരേ അകലം തന്നെ കാത്തു സൂക്ഷിക്കണം. കംപ്രസറിൻ്റെ ഉപയോഗത്തെ പറ്റി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിക്കുക, എത്രയും പെട്ടെന്ന് മറുപടി ലഭിക്കുന്നതാണ്. സ്പ്രേ ചെയ്യുന്ന രീതികളൊക്കെ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള 2 വീഡിയോകളിൽ, ഒരു PU പോളിഷിൻ്റെ വീഡിയോയിലും അതുപോലെ തന്നെ മൾട്ടിവുഡ് പെയിൻറ് ചെയ്യുന്ന വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കണ്ടാൽ ഒന്നും കൂടി കാര്യങ്ങൾ വ്യക്തമാവും. ആ 2 വീഡിയോയുടെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പം ഓക്കെ, ബൈ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം.